Diamonds Puthankutti Kuppayam powered by Aadhar Golden Diamonds presented by Kiwi Ice Creams in the episode like ഏവർക്കും സ്വാഗതം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഓരോ കണ്ടസ്റ്റന്റ്സിന്റെയും കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് അവരുടെ മ്യൂസിക്കൽ ജേർണി എങ്ങനെയൊക്കെ പോകുന്നു അവരുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെയൊക്കെ പോകുന്നു ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ചോദിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ന്
ഒന്ന് ഒന്ന് ലുക്ക് ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ ആഗപടി ഒക്കെ മാറി ഹെയർ സ്റ്റൈൽ ഒക്കെ ഒന്ന് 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 ചെത്ത് ചെക്കനായിട്ട് ടോപ്പ് 10 ൽ എത്തിയതുണ്ടോ ടോപ്പ് 10 ൽ എത്തിയതൊന്നുമല്ല ഒന്ന് മോഡലായി പിടിച്ചാണ് ഒന്ന് മോഡലായിട്ട് പിടിച്ചതാണ് ഓക്കേ അപ്പോൾ എന്തായാലും മോഡൽ കാണാൻ നല്ല രസമുണ്ട് നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് കാണാൻ ആ അപ്പം കഴിഞ്ഞ നമ്മുടെ എലിമിനേഷന്റെ സമയത്ത് ഫസ്റ്റ് പൊസിഷനിലായിരുന്നു അല്ലേ ആ അതിനു മുന്നത്തെ റൗണ്ടിൽ ഫിഫ്ത്ത് പൊസിഷൻ അപ്പം ഫിഫ്ത്ത് നിന്ന് ഫസ്റ്റിലേക്ക് എത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല അല്ല ആ അപ്പം ഉറപ്പായിട്ടും അതിന്റെ പുറകിൽ യാസീൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ അപ്പോൾ ആ ഹാർഡ് വർക്കിനെ കുറിച്ചിട്ടും പിന്നെ യാസീന്റെ മ്യൂസിക്കൽ ജേർണി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയോ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ റൗണ്ടിലെ പാട്ടുകളൊക്കെ കുറേ വട്ടം മഞ്ചേരി പോയി പഠിച്ചിട്ടുണ്ട് അത് നിസാർ മാഷും മുബഷിറക്കും കൂടിയാണ് പഠിപ്പിച്ചതല്ലേ അപ്പോൾ ഞാൻ സ്കൂളിലെ ലീവുള്ള ദിവസം കളിക്കാനൊന്നും പോവില്ല പകരം പാട്ടുകളൊക്കെ ഇരുന്ന് പഠിച്ചു അങ്ങനെ കുറേ ഹാർഡ് വർക്ക് ചെയ്തു അങ്ങനെ നല്ലൊരു വിജയത്തിലെത്താൻ കഴിഞ്ഞു വീട് ശരിക്കും എവിടെയായിരുന്നു എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ പാലക്കാടല്ല പാലക്കാട് ഡിസ്ട്രിക്ട് മണ്ണാർക്കാട് കൊണ്ടുവർക്കും എന്ന് പറഞ്ഞ സ്ഥലം ഏകദേശം നല്ല ദൂരം നമ്മൾ ആ ഒരു ഫസ്റ്റ് പൊസിഷനിൽ എത്തിയത് അല്ലേ അപ്പോൾ 100 മാർക്സ് കിട്ടിയിട്ടില്ല ഇല്ല പക്ഷെ ഫസ്റ്റ് ആണ് അതാണ് നമ്മുടെ യാസീന്റെ ഒരു ഹൈലൈറ്റ് ഇതുവരെ പാടിയ പാട്ടില് ഏറ്റവും ടോപ്പ് സ്കോർ കിട്ടിയ പാട്ട് ഏതാ ഇപ്പൊ കഴിഞ്ഞ റൗണ്ടിലെ 4 സോങ്ങിനും ഒരേ മാർക്ക് തന്നെയാണ് അതുകൊണ്ട് നമ്മൾ പറഞ്ഞു അല്ലേ കൺസിസ്റ്റൻസി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തു അപ്പൊ ആ പാടിയ പാട്ടുകളിൽ വെച്ചിട്ട് മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു ടോട്ടലി പാടിയ പാട്ടാണോ അതോ കഴിഞ്ഞ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇഷാമുല്ല എന്ന് പറഞ്ഞ പാട്ടാണ് നമുക്കൊക്കെ ഇഷ്ടമുള്ള പാട്ടാണ് യാസീൻ ആ പാട്ട് പാടിപ്പോയതിനു ശേഷം ഏകദേശം എല്ലാരെയും മനസ്സിൽ ഇങ്ങനെ മൂളിക്കൊണ്ടിരുന്ന ഒരു പാട്ടാണ് അത് തന്നെ ആയിക്കോട്ടെ ആ പാട്ടിന്റെ രണ്ട് വരി ഇഷാമുല്ല മണം വീശും ഇളം കാറ്റേ നീവാ ഇലാഹിന്റെ കുതിരത്തൊന്നിശലൂടെ പാടാം
നല്ലൊരു പാട്ട് അത് യാസിന്റെ കുഞ്ഞു ശബ്ദത്തിൽ ഇങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട് താങ്ക് യു അപ്പോൾ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാമിലിനെ കുറിച്ച് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് യാസിന്റെ ഉമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും അല്ലേ അപ്പം ഫാമിലിയിൽ എല്ലാവരും എങ്ങനെയാണ് നല്ല സപ്പോർട്ടാണോ ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഉമ്മയാണ് എപ്പോഴും കൂടെയൊക്കെ വരാറ് അല്ലേ സോങ് സെലക്ഷനിലൊക്കെ ഉമ്മാന്റെ പങ്ക് ഉണ്ടാവാറുണ്ടോ ആ ഉമ്മാന്റെ പങ്കും പിന്നെ യാസിക്കാന്റെ ഒക്കെ പാടി എല്ലാവരും കൂടെ പങ്കെടുക്കും യാറഹിമാൻ ചെമ്പരിക്കാന്ന് പറഞ്ഞിരിക്കാണ് ഞാന് വയസ്സ് കറക്റ്റ് ആയിട്ടല്ല LKG തൊട്ടേ പാടും അപ്പൊ ഈ കൊറോണ സീസൺ കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റേജിലൊക്കെ അപ്പം സ്റ്റേജിൽ പെർഫോം ചെയ്ത് ഇവിടെ വന്നപ്പോ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തോ ഇവിടെ വന്നപ്പോ കൊറേ വ്യത്യാസമൊക്കെ പാട്ട് കഴിഞ്ഞിട്ട് ഉമ്മ വന്നിട്ട് എനിക്ക് ഈ പാട്ട് നീ പാടിയത് ഭയങ്കര ഇഷ്ടമായി അല്ലെങ്കിൽ ഉമ്മക്ക് ഏറ്റവും നീ പാടിയ പാട്ടിൽ ഏറ്റവും ഇഷ്ടമായത് ഏത് പാട്ടാ ഉമ്മക്ക് ഏറ്റവും ഇഷ്ടമായ പാട്ട് എന്ന് പറയുന്നത് പള്ളിമീനാർ എന്ന് പറഞ്ഞ പാട്ടാണ് അതും കൂടെ പാടുവന്ന് പള്ളിമീനാരത്തിൽ നിന്നും പറക്കുന്ന വെള്ളിപ്പിറാവുകളെ തെറ്റിപ്പോകാവുന്ന ഭാഗങ്ങളൊക്കെ ഉള്ള പാട്ട് അപ്പം മൊത്തത്തില് എപ്പോഴും യാസിന്റെ കോസ്റ്റ്യൂമും കാര്യമൊക്കെ കാണുമ്പോ നമ്മൾ എപ്പോഴും കാണുമ്പോ തന്നെ പറയാം ഭയങ്കര ചാമിങ് ആയിട്ട് വരുന്ന ഒരു കുട്ടിയാണ് ഇതൊക്കെ ആരും വകയാ സെലക്ഷൻ ഒക്കെ ഇത് ഡ്രസ്സൊക്കെ ഉമ്മയും ഇത്താത്തമാരൊക്കെ കൂടി സെലക്ട് ചെയ്യും ഈ അടുത്ത് എന്തോ ഒരു സ്വപ്നം കണ്ടു കേട്ടല്ലോ സ്വപ്നം അത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് തന്നെ അത് പറയണോ
ഞാന് ഉറങ്ങിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് സ്വപ്നം കണ്ടു. അത് സ്വപ്നം എന്ന അതില് മെയിൻ കഥാപാത്രങ്ങള് ജ്യോതി സാറും ജ്യോതി സാറും ചേച്ചിയാണ്. അതില് ഞാന് ഒരു ദിവസം ഷൂട്ടിങ്ങിനായി ഇങ്ങോട്ട് വരികയാണ്. വരുന്ന സമയത്ത് ഇവിടെ ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നോട് ആരും ഉണ്ടെന്നില്ല. അങ്ങനെ ഞാൻ ജ്യോതി സാറെ കാണാൻ വേണ്ടി ഉള്ളിൽ കയറിയപ്പോ ജ്യോതി സാർ എന്നെ ആട്ടി. ജ്യോതി സാർ കസാലൊക്കെ പിടിച്ച് തല്ലാൻ വരുന്ന പോലെ വന്നിട്ട് ഇവിടെ നീ കാരണം എന്നെ ഒഴിവാക്കി ഷോയിൽ നിന്ന് പറഞ്ഞിട്ട്. അതിലാണ് ആതിര ചേച്ചി വരുന്നത് റൂമിന്ന്. ആതിര ചേച്ചി എന്റെ സങ്കടം കണ്ടിട്ട് ആതിര ചേച്ചിയുടെ കയ്യിലൊരു പുതിയ ഗൾഫ് മൈക്ക് ഉണ്ടായിരുന്നു, അടിപൊളി മൈക്ക്. അത് ജ്യോതി സാറിന് കൊടുത്തു. എന്നിട്ട് ചേച്ചി എന്നെ വീണ്ടും ഷോക്ക് എന്റെ ഞാൻ ഗൾഫ് വാങ്ങിച്ച മൈക്ക് കൊടുത്ത് ജ്യോതി സാറെ കൺവിൻസ് ചെയ്ത് കേറ്റിയതാണ്. പക്ഷെ ഇതിന് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, എന്തുകൊണ്ട് നിന്നെ സാറോട് പുറത്താക്കി എന്നുള്ളതാണ് അവളെ അറിയേണ്ട ചോദ്യം. എന്തെങ്കിലും കുരുത്തക്കട ഒപ്പിച്ചായിരുന്നോ? ഞാൻ കുരുത്തക്കട ഒന്നും ഒപ്പിച്ചിട്ടില്ല. അത് ടെലികാസ്റ്റ് കഴിയുമ്പോൾ സാറ് ചവിട്ട് പുറത്താക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്, അത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും വളരെ മനോഹരമായ ഒരു സ്വപ്നമായിരുന്നു. യാസീനെ പൊതുവേ ഇവിടെ എല്ലാവർക്കും ഇപ്പൊ നീ പറഞ്ഞ പോലെ യാസീൻ ഇവിടെ വരുമ്പോ തന്നെ എല്ലാവർക്കും യാസീനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതുപോലെ തന്നെ പുറത്തും സപ്പോർട്ട് ഉണ്ട്. യാസീന്റെ വീഡിയോസിനൊക്കെ ഭയങ്കര വ്യൂവേഴ്സ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ട് പാടിയാലോ. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫിലിം സോങ് പാടാം. ചെമ്പക കൊമ്പിൽ കിങ്ങിനി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്. മുറ്റത്തൊരു വാൾമതിയായി നാളെ നീ ഉറങ്ങാം. ഇന്നെ നെഞ്ചിൽ ഇത്തിരി ചൂടിൽ നിന്നെ ഞാൻ ഉറക്കാം. മനത്തിലെ വാർമതിയായി വാവു എൻ മകളേ, മനത്തിലെ വാർമതിയായി വാവു എൻ മകളേ. നല്ല ഫീലാണ് യാസീൻ പാടുന്ന കാണാനും യാസീൻ പാടുന്നത് ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. എല്ലാരും പറയാനുണ്ടോ? ഫാൻസൊക്കെ പറയലുണ്ട്. ഫാൻസൊക്കെ പറയണോ? ഫാൻസൊക്കെ ആയി. ഫാൻ പേജ് ഒക്കെ തുടങ്ങിയോ? ഫാൻ പേജ് തുടങ്ങി. തുടങ്ങി? ആരാ തുടങ്ങിയത്? നീ ഒറ്റയ്ക്ക് തുടങ്ങിയതാണോ? ആ, ഞാൻ ഒറ്റയ്ക്കാനായിട്ട് തുടങ്ങിയതാണ്. ഫാൻ പേജോ? നിനക്കോ? അല്ല, ഫാൻ പേജ് അല്ല, സോറി. സത്യം പുറത്തു വന്നിരിക്കുകയാണ്, എല്ലാവർക്കും മനസ്സിലായി. ഫാൻ പേജ് ഒറ്റയ്ക്ക് തുടങ്ങി. ഞാനല്ല, സോറി, ഞാൻ എന്റെ ഒഫീഷ്യൽ പേജ് ആണ്. ഒഫീഷ്യൽ പേജ് മാറി പോയി. ഫാൻ പേജ് ശരിക്കും ആരാ തുടങ്ങി? ഫാൻ പേജ് ഫാൻസ് ആവും. ഫാൻസ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സത്യം പുറത്തുവന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല, പറഞ്ഞു പോയില്ലേ? ഞാനല്ല, സത്യം, അത് മാറി പോയതാണ്. മുഖത്തൊരു കള്ളത്തരം ഇല്ലല്ല. എന്തായാലും കുഴപ്പമില്ല, ഫാൻസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് നമുക്ക് അറിയാം. കാരണം യാസീന്റെ പാട്ടുകളൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴും ഇനി യാസീന്റെ കുറെ പാട്ടുകൾ യൂട്യൂബിൽ ഓൾറെഡി കിടക്കുന്നതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ? ഇവിടെ പുത്തൻകുട്ടിക്കുപ്പായത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയില്ലേ? ഒരുപാട് കിട്ടി, ഒരുപാട് കിട്ടി. ഒരു കോംപ്ലിക്കേറ്റഡ് ചോദ്യം ചോദിക്കട്ടെ? കൊടുക്കാത്ത ചോദ്യം ചോദിച്ചോളൂ. എങ്ങനെ കൊടുക്കാത്ത ചോദ്യം? കൊടുക്കുന്നതേ ഞാൻ ചോദിക്കൂ. അയ്യോ, ഇവിടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആരാ? അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പറയുന്നവരാ, ഞാൻ കുറെ കേട്ടതാ. അങ്ങനെയല്ല, ഇവിടെ വന്നിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്ത അങ്ങനെ ഒരാള്? അങ്ങനെ ഒരാള് എന്ന് പറയുന്നത് ഷഹാനത്ത, പിന്നെ റിനാദ്, റസീന, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഷഹാനത്തയാണ് ഫസ്റ്റ്. ഷഹാനത്തയും ഇയാളും എപ്പോഴും ഒരുമിച്ച് നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ ഒരു ചേച്ചി അനിയനമാരി എപ്പോഴും കൂടെ നടക്കുന്നത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഷഹാനത്തയാണ് കംഫർട്ടബിൾ. എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. എന്തായാലും യാസീൻ ഇപ്പൊ നിൽക്കുന്നത് ഫസ്റ്റ് പൊസിഷനിലാണ്. പക്ഷേ ഇവിടെ ഇത്രയും പാട്ട് കഴിഞ്ഞപ്പം വേറെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഇയാൾ എനിക്കൊരു ചാലഞ്ച് ആണ്, അല്ലെങ്കിൽ ഇയാളിൽ നിന്ന് എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്, അങ്ങനെ ഫീൽ ചെയ്ത ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഉണ്ടോ? സ്പെസിഫിക് ആയിട്ട് ഒരൊറ്റ ആൾ. റിനാദ്. റിനാദിന്റെ അടുത്തുനിന്ന് എന്താണ് റിനാദിന്റെ എന്ത് ക്വാളിറ്റി ഇഷ്ടമായത്? റിനാദിന്റെ പെർഫോമൻസ്, പിന്നെ അവൻ ആ പാട്ടിൽ കൊടുക്കുന്ന ഓരോന്ന്. ഇതുപോലെ ഈ പറഞ്ഞ പോലെ ബാക്കി കണ്ടസ്റ്റൻസ് ഏതെങ്കിലും പാട്ട് പാടിയ സമയത്ത് ഈ പാട്ട് എനിക്ക് പാടാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു പാട്ട് യാക്കൂബ് നബിക്ക്. യാക്കൂബ് നബിക്ക് നമ്മുടെ റിനാദ് പാടിയ. റിനാദിന് 100 കിട്ടിയത് ആ പാട്ടിലായിരുന്നോ? അല്ലല്ല, അല്ല, വേറെ. ഓക്കെ, എന്നാ പിന്നെ ആ പാട്ട് പാടിയാലോ നമുക്ക്. അത്ര അറിയില്ല, തെറ്റൊക്കെ ഉണ്ടാവും. അതൊന്നും നോ പ്രോബ്ലം, ഇത് കോമ്പറ്റീഷൻ ഒന്നും അല്ലല്ലോ. പാടിക്കും.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി നല്ല യൂസുഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിറവായി യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി നല്ല യൂസുഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിറവായി ഇഷ്ടപ്പെട്ട പാട്ടാണ് അല്ലേ സ്കൂളില് ഫ്രണ്ട്സും ടീച്ചേഴ്സും ഒക്കെ സപ്പോർട്ടാണ് നമ്മളിവിടെ പലപ്പോഴും എല്ലായ്പ്പോഴും നമ്മുടെ ഫൈസൽ മാഷ് പറയുന്ന ഒരു പോയിന്റ് ഫൈസൽ മാഷും അൻവർക്കും ഒക്കെ പറഞ്ഞ ഒരു പോയിന്റ് ആണ് നീ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് പ്രണയ ഗാനങ്ങളാണ് എന്നിട്ട് അത് ഭയങ്കര മനോഹരമായിട്ട് പാടുകയും ചെയ്യും അതെന്താ അതിന്റെ രഹസ്യം എന്റെ രഹസ്യം എന്ന് പറയുന്നത് പ്രണയ ഗാനത്തില് കുറച്ചും കൂടി ഫീലിംഗും ടെമ്പോ കാര്യങ്ങളും ഈ ടെക്നിക്കാലിറ്റീസ് ഒക്കെ ആരാണ് ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചന്നെ അത് ഈ പറയുന്ന മുബഷിറാക്കും അവരൊക്കെ തന്നെ ഓക്കെ അപ്പൊ ഇങ്ങനെ ഫീൽ ചെയ്ത് പാടി ഏതെങ്കിലും ഒരു പാട്ടിന്റെ രണ്ട് വരി പാടും നമ്മുടെ റിയാലിറ്റി ഷോ തന്നെ നമ്മുടെ ഷോയിൽ പാടിയ പാട്ട് മതി മറക്കുവാൻ കഴിയില്ല കാലം ഇത്ര കഴിഞ്ഞാലും മനസ്സിലെ മാലര തോപ്പിൽ വിടർന്ന മുഖം നമ്മുടെ ഫ്ലോറിൽ നമ്മുടെ സെറ്റിലൊക്കെ എല്ലാവരുമായിട്ട് ഗ്യാസീൻ ഭയങ്കര കമ്പനിയാണ് അപ്പൊ ഇവിടെ ഒരാൾക്ക് വേണ്ടിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞ ആർക്ക് വേണ്ടിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും നമ്മുടെ ജ്യോതി സാർക്കും വിനോദ് സാറിനൊക്കെ വേണ്ടിട്ട് നേരത്തെ ജ്യോതി സാറെ കുറ്റം പറഞ്ഞതിന് ഇപ്പൊ ജ്യോതി സാറെ സൂചിപ്പിക്കുകയാണ് ജ്യോതി സാർക്കും വിനോദങ്ങളിലൊക്കെ വേണ്ടിട്ട് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യും പാടിയാലോ നമുക്കൊരു പാട്ട് പാടാം ഓടിരുന്നേ
നിന്നോടുണ്ടല്ലോ, നിന്നിങ്ങനെ വർത്താനം പറയുമ്പോ നീ വർത്താനം പറഞ്ഞ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാ, അതാ നിന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണ. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മള് പോകുന്നത് എങ്ങോട്ടാണ്? ഇനി നമ്മള് ഇനിഷ്യലി റൗണ്ട് ഉണ്ടാവും. ഏത് റൗണ്ടാന്ന് അറിയോ? നീ പോകുന്നത് ക്വാർട്ടർ ഫൈനൽസിലേക്കാണ്. ക്വാർട്ടർ ഫൈനലാണ്? മനസ്സിലാവും. അപ്പൊ എക്സ്പ്രഷനിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത് മെയിൻ ആയിട്ട് അല്ലേ? ഉള്ളവണ എക്സ്പ്രഷനാണ്. ആരാ എക്സ്പ്രഷൻ ഒക്കെ പഠിപ്പിച്ചതാണോ? സ്വന്തം തന്നെയാണോ അതും ട്രെയിനിങ് ആണോ? എക്സ്പ്രഷന് എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, കണ്ണാടി ഒക്കെ ചെയ്ത് കഴിഞ്ഞാല് നന്നാവും. അപ്പൊ നീ ഒരു ഭൂരിഭാഗ സമയം വീട്ടിലെ കണ്ണാടിയുടെ മുമ്പിലായിരിക്കും. ഇടക്കൊക്കെ പാട്ട് ശ്രദ്ധിക്കലുണ്ടോ? കണ്ണാടിയുടെ മുഖം മാത്രമേ നോക്കലുള്ളോ? ഇല്ല, കൂടെ പാട്ടും പാടും. അപ്പൊ കണ്ണാടി നോക്കി നോക്കിയാണ് ഹെയർ സ്റ്റൈൽ ഒക്കെ ഒന്ന് മാറിയത് അല്ലേ? അപ്പൊ എന്തായാലും നല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ നല്ല രസമുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് അവിടെ ഒന്നും അല്ല, നമുക്ക് എന്തൊക്കെയുണ്ട്? ക്വാർട്ടർ ഫൈനൽ ഉണ്ട്, സെമി ഫൈനൽ ഉണ്ട്, ഫൈനൽ ഉണ്ട്, ഗ്രാൻഡ് ഫിനാലെ ഉണ്ട്. ഫൈനലും ഗ്രാൻഡ് ഫിനാലും ഒന്നാണ്. അപ്പൊ അതിലേക്കൊക്കെ നമ്മള് ഉള്ള പ്രാക്ടീസും പരിപാടിയും ഒക്കെ സീരിയസ് ആയിട്ട് തുടങ്ങണം. സീരിയസ് ആയിട്ട് തുടങ്ങും. കാരണം കഴിഞ്ഞ തവണ ഫസ്റ്റും സെക്കൻഡും തമ്മിൽ എത്ര മാർക്കിന്റെ വ്യത്യാസം? 0.5. അപ്പൊ ആ 0.5 ചാടി കടക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? അപ്പം നന്നായിട്ട് വർക്ക് ചെയ്യണം, നന്നായിട്ട് വർക്ക് ചെയ്യും ചെയ്യും. ഒരൊറ്റ പാട്ടും കൂടി പാടിയിട്ട് തീർത്താലോ നമുക്ക്? ശരീഫ്
നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ യാസീന്റെ എല്ലാ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ യാസീന്റെ പ്രിപ്പറേഷനും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുകയാണ്. ഇനിയും നമ്മുടെ കുട്ടിത്താരങ്ങളുടെ ഒരുപാട് വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ ദിസ് ഇസ് മീ ആതിര സൈനിങ് ഓഫ് ഫ്രം നാസ്കോ സിമൻസ് പുത്തൻകുട്ടി കുപ്പായം പവേർഡ് ബൈ ആധാർ ഗോൾഡൻ ഡയമണ്ട്സ് പ്രസന്റഡ് ബൈ കിവി ഐസ്ക്രീംസ്. ഗുഡ് നൈറ്റ്. ിറങ്ങണ മനസ്സുകളിൽ കുളിർ തിന്നലു തഴുകണ കുപ്പി വളർത്ത.